പൊതുവെ നമുക്കൊക്കെ ഒരു ധാരണയുണ്ട് ഈ പിക്കപ്പ് ട്രക്ക് കൊണ്ടുനടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് തന്നെ അതിന്റെ ഓണർഷിപ്പ് ഒരു തലവേദനയാണെന്നൊക്കെ. അത് ശരിയാണോ? നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഡ്രൈവ് ചെയ്യുന്നത് ഫോർഡിന്റെ റേഞ്ചർ എന്ന് പറയുന്ന കാറാണ്. അത് ഓഫ് കോഴ്സ് F-150യേക്കാൾ ചെറുതാണ്. പക്ഷെ എന്നാൽ 5.3 മീറ്റേഴ്സ് ഉള്ള ഒരു പിക്കപ്പ് ട്രക്ക് അത്ര ചെറുതെന്ന് പറയാനും പറ്റില്ല. അതുപോലെ റാം 1500, ഷെവർലെ സിൽവറാഡോ, ഇതെല്ലാം വലിയ ട്രക്സ് ആണ്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ചെറുതാണ്. പക്ഷേ ഇത് അതിന്റെ ആ ഒരു പിക്കപ്പ് ട്രക്കിന്റെ ആ ഒരു മാച്ചോ തരാനും ഇതിന് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ വിലയും കുറവാണ്. ഇൻഫാക്ട് കൊണ്ടു നടക്കാൻ കുറെ കൂടി എളുപ്പമാണ്. പ്രത്യേകിച്ചും നമുക്കത് അറിയാൻ കഴിയുന്നത് ഇതിന്റെ പാർക്കിങ്ങിലൊക്കെ. ഇതിന്റെ യു ടേൺ നല്ല ഒന്നാം തരം വളരെ സിമ്പിൾ ആയിട്ടുള്ള യു ടേൺ റേഡിയസ് ആണ്. അതുകൊണ്ട് നമ്മൾ നിർത്തി തിരിച്ചെടുത്ത് അങ്ങനെ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. പിന്നെ അതുപോലെ പാർക്കിംഗ് റാംസിൽ പാർക്ക് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴൊക്കെ ആണെങ്കിലും കുറച്ച് നാരോ പാർക്കിംഗ് റാമ്പ് ഒക്കെ ആണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അതുപോലെ ഡ്രൈവിങ്ങിൽ തന്നെയും ഭയങ്കര ഒരു വെയിറ്റ് ലഗ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു ഫീലിംഗ് ഒന്നുമില്ല. ഇൻഫാക്ട് 1.5 മീറ്റേഴ്സ് ഉള്ള ഒരു സ്റ്റോറേജ് ബിന്നാണ് പുറകിലുള്ളത്. പക്ഷെ എന്നാലും അത് നമ്മളെ വല്ലാതെ ബാധിക്കുന്നില്ല. ബോഡി റോൾ ഉണ്ട്, പക്ഷെ നമ്മൾ ഒരു പിക്കപ്പ് ട്രക്കിൽ പ്രതീക്ഷിക്കുന്ന അത്രയും ബോഡി റോൾ ഇല്ല എന്ന് പറയണം. ഇങ്ങനെ ഒരു പിക്കപ്പ് ട്രക്ക് ഓടിക്കാൻ എളുപ്പമാണോ എന്ന് ചോദിക്കുന്നവരോട് വിസിബിലിറ്റിയാണ് നമുക്ക് ആദ്യം മനസ്സിൽ വരുന്നത്. ഈ കാറിന് വളരെ നല്ല വിസിബിലിറ്റി ഉണ്ട്. അതായത് ഇവിടുത്തെ ഇതിന്റെ പില്ലേഴ്സ് ഒക്കെ ആണെങ്കിലും ഒത്തിരി വീതിയുള്ള പില്ലേഴ്സ് അല്ല, അതുകൊണ്ട് നമുക്ക് കാഴ്ചയ്ക്ക് തടസ്സം വരുന്നില്ല. അതുപോലെ തന്നെ കുറച്ച് വലിയ സൈഡ് വ്യൂ മിറേഴ്സ് ആണ്, അതുകൊണ്ട് ബ്ലൈൻഡ് സ്പോട്ടും ഉണ്ടാവുന്നില്ല. പവർ വൈസ് ഇതൊരു 2.2 ലിറ്റർ ഡീസലാണ്. നിങ്ങൾക്കറിയാം ടോർക്ക് വളരെ സ്ട്രോങ് ആണ് ഡീസലിന്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഓഫ് റോഡ് 4x4 വെറുതെ കാണാനുള്ളതല്ല, അത്യാവശ്യം നല്ല വലിവ്, നല്ല പുള്ളിംഗ് പവർ കിട്ടുന്ന ടോർക്കാണ് ഇതിന്റെ. പെട്രോൾ വണ്ടി നമുക്ക് അങ്ങനെ പെട്ടെന്ന് എടുത്തിട്ട് പോകാൻ പറ്റില്ല. അതാണല്ലോ ഡീസലിന്റെ പവർ വളരെ മെഷേർഡ് ആൻഡ് ഗ്രാജുവൽ അല്ലേ. പക്ഷെ അതിനൊക്കെ ഗംഭീരമായിട്ട് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഫ്യൂൽ ഇക്കോണമി ഉണ്ട്. കഴിഞ്ഞ 1200 കിലോമീറ്ററിലെ റെക്കോർഡഡ് മൈലേജ് 10 കിലോമീറ്റർ ആണ്. അതായത് 1 ലിറ്റർ ഡീസലിന് 10 കിലോമീറ്റർ. ഡീസൽ ആയതുകൊണ്ടാണ് ഇത്രയും ഫ്യൂൽ ഇക്കോണമി. ഇൻഫാക്ട് ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ഒരു ടാങ്ക് ഫ്യൂവലിന് 1000 കിലോമീറ്ററിന് മേലെ പോയ കഥകളുണ്ട്. റൈഡ് കംഫർട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഫേം ആണ്. പക്ഷെ അത് തന്നെ ഈ ഓഫ് റോഡിങ്ങിന്റെ സമയത്ത് കുറച്ചുകൂടെ പ്രയോജനപ്രദമായിട്ട് കാണുന്നുണ്ട്. സസ്പെൻഷൻസ് ഒക്കെ അതിന് അനുയോജ്യമായ രീതിയിലാണ്. പക്ഷെ റോഡിൽ ഓടിക്കുമ്പോൾ പാച്ചി റോഡ്സ് ആണെങ്കിൽ, ചെറിയ കുണ്ടും കുഴിയൊക്കെ ഉള്ള വഴിയാണെങ്കിൽ കുറച്ച് ഫേം ആയിട്ട് തന്നെ ഹാർഡായിട്ട് തന്നെ ഫീൽ ചെയ്യും. പക്ഷെ ദുബായ് റോഡ്സിലൊക്കെ വളരെ സ്മൂത്ത് ആണ്, ഒരു പ്രശ്നമില്ല. എന്റെ കുഴപ്പമാണോ അതോ വണ്ടിയുടെ ഡിസൈൻ്റെ ആണോ? ഇവിടെ ഈ ആംറെസ്റ്റ് വെക്കുമ്പോൾ ഇവിടെ ഭയങ്കര ഹാർഡാണ്, ഈ എൽബോയിലോട്ട് കൈ എത്തുന്നുമില്ല. ഇവിടെ കൈവെക്കുന്ന ആംറെസ്റ്റില് കുറച്ച് സോഫ്റ്റ് ടച്ച് ഏരിയയാണ്. പക്ഷേ ഇവിടെ നമ്മുടെ മുട്ട് വയ്ക്കുന്ന സ്ഥലത്ത് ഹാർഡ് പ്ലാസ്റ്റിക് ആണ്. ഹാർഡ് പ്ലാസ്റ്റിക്കിനെ കുറിച്ച് പറയുമ്പോൾ ഇതിനുള്ളിലുള്ള പലയിടങ്ങളിലും കുറച്ച് പ്ലാസ്റ്റിക് ഒരു ഫീല് തോന്നിയെന്നിരിക്കാം. പക്ഷെ കംപ്ലൈന്റ് പറയുന്നതിന് മുമ്പ് ഞാൻ ഇതിന്റെ വില അങ്ങോട്ട് പറയാം. ഫോർഡ് റേഞ്ചർ വളരെ ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, അതിൽ ടോപ്പ് റേഞ്ചിൽ ഡ്രൈവർ അസിസ്റ്റൻസ് ഫീച്ചേഴ്സ്, ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റർ ആണെങ്കിലും ലെയിൻ കീപ്പിംഗ് അസിസ്റ്റ്, അഡ്വാൻസ്ഡ് ക്രൂസ് കൺട്രോൾ, ഇതെല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഓടിക്കുന്ന ഈ വേർഷനിൽ അതൊന്നും അവൈലബിൾ അല്ല. ഫോർഡ് റേഞ്ചറിന്റെ സെൻട്രൽ കൺസോൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയൊരു 4.5 ഇഞ്ച് വരുന്ന ഒരു സ്ക്രീനാണ്. ഈ 4.5 ഇഞ്ച് സ്ക്രീനിൽ നമുക്ക് ഗൈഡ് ലൈൻസ് ഉള്ള ഒരു ക്യാമറ കാണാം. അതുപോലെ അത്യാവശ്യം നമ്മുടെ റേഡിയോ, മീഡിയ, ഫോൺ കണക്ഷൻ ഇതെല്ലാം മാനേജ് ചെയ്യാം. ഇതിനപ്പുറം എന്താണ് വേണ്ടതെന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം ഫോർഡിന്റെ സിങ്ക് എന്ന് പറയുന്ന അവരുടെ ഒരു ടെക്നോളജിയാണ് ഇതിലും യൂസ് ചെയ്തിരിക്കുന്നത് കണക്ടിവിറ്റിക്ക് വേണ്ടി. SYNC, ബ്ലൂടൂത്ത് കണക്ഷൻ ആയാലും ഫോണിലെ മീഡിയ വഴി പാട്ടുകൾ പ്ലേ ചെയ്യാനൊക്കെ ആണെങ്കിലും എളുപ്പമാണ്. സെൻട്രൽ കൺസോളിലെ സ്ക്രീൻ ചെറുതാണെങ്കിലും സ്പീക്കേഴ്സ് വലിയ മോശമില്ല, മ്യൂസിക് കൊള്ളാം. SUV വേണോ അതോ ഈ ഫോർഡ് റേഞ്ചർ പോലൊരു പിക്കപ്പ് വേണോ എന്ന് ആലോചിക്കുന്നവർക്ക് ഒരു ആശ്വാസമുള്ളത്, ഇതൊരു 5 സീറ്ററാണ്. ഒരു ഡബിൾ ക്യാബിൻ, പുറകിൽ കംഫർട്ടബിൾ ആയിട്ട് 3 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സീറ്റാണുള്ളത്. പിന്നെ ഒരു ന്യൂനത ഒറ്റ നോട്ടത്തിൽ കാണാൻ കഴിയുന്നത് പുറകിൽ AC വെന്റ്സ് ഇല്ല. പുറകിലത്തെ സീറ്റിൽ സാമാന്യം സുഖമായി തന്നെ മുതിർന്നവർക്ക് ഇരിക്കാൻ കഴിയും. കുട്ടികളാരും പറയുകയാണെങ്കിൽ അവർക്ക് പുറകിലായിരിക്കും ഇഷ്ടം. പുറകിൽ എന്ന് പറഞ്ഞാൽ സീറ്റിലല്ല കേട്ടോ, പുറകില് ആ ബിന്നില് ആ 2 സൈഡിലും വല്ല സ്റ്റീൽ ഫ്രെയിമിലൊക്കെ പിടിച്ചോണ്ടൊക്കെ നിൽക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ലെങ്കിലും ആ സ്റ്റീൽ ഫ്രെയിം സംഭവം കിടുവാണ്. ഒരു SUV-ആയിട്ടുള്ള മറ്റൊരു കമ്പാരിസൺ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു പിക്കപ്പ് ട്രക്കാണ്, ഡീസലാണ്. അപ്പൊ അതുകൊണ്ടൊരു ക്വയറ്റ് സൈലന്റ് റൈഡ് ഒന്നും പ്രതീക്ഷിക്കണ്ട.
വീതിയേറിയ 17 വീലുകളിൽ അത്യാവശ്യം റോഡ് നോയ്സും പിന്നെ എഞ്ചിന്റെ ശബ്ദവും ഒക്കെ ഉണ്ടെങ്കിലും ഉള്ളിൽ അത്ര കണ്ട് അറിയുന്നുമില്ല. കുറഞ്ഞ എഞ്ചിൻ സ്പീഡുകളിൽ ഡീസൽ ആണെന്ന് അറിയിക്കുന്ന ആ ഒരു ചെറിയ വൈബ്രേഷൻ ഹിന്റ് അത് കിട്ടുന്നുണ്ട്. പക്ഷേ അത് പെട്ടെന്ന് ഓവർകം ചെയ്ത് പോവുകയും ചെയ്യുന്നു. സ്റ്റിയറിംഗ് ഫീൽ നല്ല. റോഡിലെ ടാർ ഇട്ടിട്ട് പോളിഷ് ചെയ്യുന്നതിന് മുമ്പ് കിട്ടുന്ന ഒരു ടെക്സ്ചറാണ് കാർഗോ ബിന്നിൻ്റെത്. അതൊരു നല്ല രസമാണ് കാണാൻ. അത് ആക്ച്വലി പ്രൊട്ടക്ഷന് വേണ്ടിയാണ്, പക്ഷെ കാണാനും വളരെ കൂളാണ്. 1200 കിലോഗ്രാം വരെ കപ്പാസിറ്റി ഉണ്ട് അതിന്. അത് കൂടാതെ ടോയിങ് കപ്പാസിറ്റി 3.5 ടണ്ണാണ്. അത്ര ചെറുതൊന്നുമല്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പൊ ചുരുക്കി പറഞ്ഞ, ഒരു പെട്രോൾ എഞ്ചിന്റെ ചടുലത പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ, അതുപോലെ ചില റോഡിലെങ്കിലും കുറച്ചൊരു കടുകടുത്ത റൈഡ് പ്രശ്നമാക്കുന്നില്ലെങ്കിൽ, പിന്നെ ഇതിലുള്ള കുറച്ച് പ്ലാസ്റ്റിക്കിന്റെ സാന്നിധ്യം സ്വാഭാവികമെന്ന് സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ, നമ്മുടെ പിക്കപ്പ് ട്രക്ക് ഡ്രീംസ് പിക്കപ്പ് ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഫോർഡ് റേഞ്ചർ. പ്രത്യേകിച്ചും ആ വലിയ വലിപ്പത്തിന്റെ വെല്ലുവിളി ഇല്ലാതെ, അതുപോലെ വിലയാണെങ്കിലും അതീവ മനോഹരം.